Hi friends, welcome to World of Mystery by Joseph Yohanan. Like Swagatham. ഇന്ന് ഞാൻ നിങ്ങൾക്കായി ഉണ്ടാക്കുന്നത് ഒരു ഹെൽത്തി ഡ്രിങ്ക്സ് ആണ്. അത് ഹെൽത്തി ഡ്രിങ്ക്സ് എന്ന് പറയുന്നത് ഇപ്പോൾ നമുക്ക് ബോഡിക്ക് തളർച്ചയും ഒക്കെ വരുമ്പോൾ പുരുഷന്മാർക്കും സ്ത്രീകൾക്കും കുട്ടികൾക്കും അതായത് സ്പോർട്സിലൊക്കെ ആക്റ്റീവായിട്ടുള്ള കുട്ടികൾക്കൊക്കെ കഴിക്കാവുന്ന ഒരു നല്ലൊരു ഹെൽത്തി ഡ്രിങ്ക്സ് ആണ് ഞാൻ ഇന്ന് നിങ്ങൾക്കായിട്ട് ഉണ്ടാക്കുന്നത്. അപ്പോൾ അതിൻ്റെ ഇൻഗ്രീഡിയൻസ് എന്ന് പറയുന്നത് നമ്മുടെ കടല ബ്ലാക്ക് ചെന്ന അത് 20 ഗ്രാമാണ്. അത് കുതിർത്തുമ്പേക്കും നല്ലൊരു പോർഷൻ നമുക്ക് കിട്ടുന്നുണ്ട്. 20 ഗ്രാം എടുത്താൽ മതി. നല്ല അത് കുതിർന്നുവരുമ്പേക്കും നല്ലൊരു ഇത്ര നമുക്ക് കിട്ടാൻ ചാൻസ് ഉണ്ട്. പിന്നെ ഉണക്കമുന്തിരിയാണ്, അതൊരു 15 ഗ്രാമാണ്. വെള്ളത്തിൽ കുതിർത്തിയിട്ടിട്ട് ഇത് അപ്പോൾ ആ കടലയും മുന്തിരിയും നമുക്ക് തലേ ദിവസം തന്നെ വെള്ളത്തിലിട്ട് വെക്കണം. അപ്പോൾ അത് നല്ല കുതിർന്നിട്ട് അത് ഈസിയായിട്ട് നന്നായിട്ട് ബ്ലെൻഡായിട്ട് നമുക്ക് എടുക്കാൻ പറ്റും. പിന്നെ വേണമെന്നുണ്ടെങ്കിൽ ഈന്തപ്പഴം ഡേറ്റ്സ് അത് ഉണക്കി ഉണക്ക ഈന്തപ്പഴം എടുക്കാം. അതല്ലെങ്കിൽ നിങ്ങൾക്ക് ഇതുപോലെ തന്നെ ഫ്രഷ് ആയിട്ടുള്ള ഈന്തപ്പഴംസ് ഉപയോഗിക്കാം. പിന്നെ ഹണിയാണ് വേണ്ടത്. ഹണിയുടെ കേസ് എന്ന് പറയുമ്പോൾ ഹണി എപ്പോഴും നമ്മൾ പ്യുർ ഹണി ഉപയോഗിക്കുന്നില്ല. പ്യുർ ഹണി എന്ന് പറയുമ്പോൾ നല്ല ഗോൾഡൻ കളർ ആയിരിക്കുള്ളൂ. അത് ഡാർക്ക് മറ്റേ നമ്മുടെ ശർക്കരയുടെ കളർ വരുന്നത് നാച്ചുറൽ ഹണി ആയിരിക്കില്ല അത്. പിന്നെ വൈൽഡ് ഹണി അങ്ങനെ അതിന് എന്താണ് ചെറുതേനൊക്കെ ആ കളർ വരും. പക്ഷേ നോർമൽ ഹണി എന്ന് പറയുമ്പോൾ എപ്പോഴും ഗോൾഡൻ കളറാണ് ഹണി എന്ന് പറയുമ്പോൾ ഈ ഇങ്ങനത്തെ കളറാണ്. അപ്പോൾ ഹണി വേണം. പിന്നെ പാല് നമ്മുടെ ഓപ്ഷനാണ്. നമുക്ക് പാല് വേണമെങ്കിൽ ഉപയോഗിക്കാം. പാല് വേണ്ടാത്ത കുറച്ചും കൂടി പാലില്ലാതെ വെള്ളമൊഴിച്ചിട്ട് ചെയ്യാവുന്നവരാണെങ്കിൽ വെള്ളമൊഴിച്ചിട്ട് അത് അടിച്ചെടുക്കുക. അപ്പോൾ ഞാനിപ്പോൾ അതിനകത്ത് ഫുൾ ക്രീം, അപ്പോൾ നല്ല ഇപ്പോൾ വർക്കൗട്ട് ചെയ്യുന്നവരൊക്കെ ആണെങ്കിൽ ഫുൾ ക്രീം മിൽക്ക് ആയിരിക്കും നല്ലത്. അവർക്ക് കൂടുതൽ പ്രോട്ടീൻ കിട്ടാൻ വേണ്ടിയിട്ട് ഫുൾ ക്രീം, സ്പോർട്സിനൊക്കെ ആക്റ്റീവായിട്ടുള്ള കുട്ടികൾക്കൊക്കെ ആണെങ്കിൽ മിൽക്ക് ഉപയോഗിക്കുന്നത് നല്ലത്. അതുപോലെ വർക്ക് ഇപ്പോൾ ഹസ്ബൻഡൊക്കെ ജോലിക്ക് പോകുന്നതിന് മുമ്പായിട്ട് അവർക്ക് ഉണ്ടാക്കി കൊടുക്കാവുന്നതാണ്. അപ്പോൾ അവർ തിരിച്ചു വരുമ്പോഴേക്കും അവർക്ക് ആ എനർജി തന്നെ രാവിലെ പോയ ആ എനർജിയോടുകൂടി തന്നെ നിങ്ങൾക്ക് അവർ കാണാൻ പറ്റും. അപ്പോൾ ഇത് കുടിച്ച് എന്തായാലും 100% ബെനിഫിറ്റ് ഉറപ്പാണ്. അപ്പോൾ വരെ നല്ലതാണ്. പിന്നെ ഹെയറിന്, സ്കിന്നിന്, മസിൽസിനൊക്കെ നല്ലതാണ്. അതുകൊണ്ട് ഇപ്പോൾ നമ്മൾ ജിമ്മിലൊക്കെ പോകുമ്പോൾ ആളുകളാണ് കടല മുളപ്പിച്ച് അതിൻ്റെ സാലഡ് ഉണ്ടാക്കി കഴിക്കുക, അല്ലെങ്കിൽ കടല മുളപ്പിച്ച് കഴിക്കുക. അത് അത്രയും ഹോഴ്സ് പവർ കിട്ടുന്ന ഒരു ഇൻഗ്രീഡിയൻസിൽ ഒന്നാണ് കടലും. മുന്തിരി ഉണക്കമുന്തിരിക്കാണെങ്കിലും ഒരുപാട് ബെനിഫിറ്റ് ഉള്ള, ബ്ലഡിനും എല്ലാത്തിനും നല്ലതാണ് ആണത്. ഇത് എന്താ പറയുക, ഹോഴ്സ് പവർ കിട്ടുന്ന ഒരു ഡ്രിങ്ക്സ് ആണ്. അപ്പോൾ ഇപ്പോൾ അത് ഏത് സ്ത്രീകൾക്കും പുരുഷന്മാരെയും കുടിക്കാൻ വളരെ ബെനിഫിറ്റ് ആയിരിക്കും ഉള്ളത്. അതുപോലെ വർക്കൗട്ട് ചെയ്യുന്നതിരിക്കൊക്കെ അവരുടെ പ്രോട്ടീൻ പൗഡറിൻ്റെ ഒക്കെ ഒരു അളവ് ഒരു പരിധിവരെ കുറയ്ക്കാൻ പറ്റും. ഇതിപ്പോൾ ഇത് കുടിക്കുകയാണെങ്കിൽ അവർക്ക് പിന്നെ പ്രോട്ടീൻ പൗഡറിൻ്റെ കൂടുതൽ യൂസേജ് കുറയ്ക്കാൻ പറ്റും. നാച്ചുറലായിട്ടുള്ള ഇങ്ങനെയുള്ള ഒരു ഡ്രിങ്ക്സ് കഴിക്കുകയാണെങ്കിൽ, കാരണം ഇതിനകത്ത് വളരെ കുറച്ച് ഇൻഗ്രീഡിയൻസ് ചീപ്പ് ആൻഡ് ബെസ്റ്റ് ആയിട്ട് ഉണ്ടാക്കാവുന്നതാണ്. മിൽക്ക്, പാലുണ്ട്, പിന്നെ ഈന്തപ്പഴം, പിന്നെ ഉണക്കമുന്തിരി, കടല ആൻഡ് ഹണി, ഇത്രയേ ഉള്ളൂ ഐറ്റംസ്. വളരെ സിമ്പിളായിട്ടുള്ള ഐറ്റംസാണ് ഉപയോഗിക്കുന്നത്. ഇപ്പോൾ ഇനി ഞാനിപ്പോൾ കുറച്ച് വീഡിയോസൊക്കെ ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ നിങ്ങൾ കുറച്ച് പേരൊക്കെ കണ്ടിട്ടുണ്ടായിരിക്കും. ഒരു ഇനിയിപ്പോൾ ഇനിയും കാണാത്തവരുണ്ടെങ്കിൽ, ഇനിയിപ്പോൾ നിങ്ങളെക്കുറിച്ച് എന്നെക്കുറിച്ച് കൂടുതലായിട്ട് അറിയണം എന്നുണ്ടെങ്കിൽ, ഞാൻ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ എൻ്റെ ഇൻസ്റ്റാഗ്രാം പേജും ഫേസ്ബുക്ക് പേജും കൊടുക്കുന്നുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് കയറി നോക്കാവുന്നതാണ്. ഇപ്പോൾ എന്നെക്കുറിച്ച് കൂടുതൽ അറിയണം, ഞാൻ ആരാണ് എന്താണെന്ന് അറിയണമെന്ന് ആഗ്രഹമുള്ളവർക്കൊക്കെ ആ ഇൻസ്റ്റാഗ്രാം പേജും ഫേസ്ബുക്ക് പേജും ചെക്ക് ചെയ്യാവുന്നതാണ്. ഓക്കെ, അപ്പോൾ നമുക്ക് ഈ ഡ്രിങ്ക്സ് ഉണ്ടാക്കാം. അപ്പോൾ ഞാൻ ഈ ഡ്രിങ്ക്സ് ഉണ്ടാക്കാൻ എല്ലാം കൂടി ഒരുമിച്ചിട്ട് ഞാൻ തൊട്ടിടുകയാണ്. ഈന്തപ്പഴം നമ്മളൊരു 5 ആണ് നമ്മൾ എടുത്തേക്കണത്. കാരണം വെച്ചാൽ ഷുഗർ ഇടുന്നില്ല. അപ്പോൾ അതിനാ മധുരവും പിന്നെ ബെനിഫിറ്റ് കൂടുതൽ കിട്ടാൻ വേണ്ടിയിട്ടാണ് 5 ഈന്തപ്പഴം ഇട്ടുന്നത്. നിങ്ങൾക്ക് അത് ഇപ്പോൾ 3 എണ്ണം ഞാൻ നിങ്ങളുടെ ഇഷ്ടത്തിന് ഉപയോഗിക്കാവുന്നതാണ്. അപ്പോൾ 20 ഗ്രാം കടല എടുത്തിട്ടുണ്ട്, ഒരു 15 ഗ്രാം റൈസിൻസ് ഉണക്കമുതിരി എടുത്തിട്ടുണ്ട്, ഇതൊരു ഡേറ്റ്സ് ഒരു 20 ഗ്രാം എടുത്തിട്ടുണ്ട്. നിങ്ങൾക്കത് കുറക്കാം, 15 മതി. പിന്നെ വേണ്ടതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമുക്ക് ഹണിയാണ്. ഹണി ഒരു ജസ്റ്റ് ഒരു 10 ml ഹണി ഉപയോഗിക്കുന്നുണ്ട്, നാച്ചുറൽ ഹണി. നല്ല തിക്കായിട്ടിരിക്കുന്നുണ്ട് ഹണി. ഹണി വീണിട്ടുണ്ട്. ഇനിയപ്പോൾ മിൽക്കും കൂടി ഒഴിക്കുകയാണ് അത് അടിക്കാൻ വേണ്ടിയിട്ട്. നമുക്ക് അടിച്ചെടുക്കാം എല്ലാം കൂടി. അപ്പോൾ നമ്മുടെ ഈ ഡ്രിങ്ക്സ് റെഡി ആയിട്ടുണ്ട്. നമുക്ക് ഒഴിക്കാം. പെർഫെക്റ്റ് ആയിട്ട് കറക്റ്റ് ഗ്ലാസ് ഇട്ടിട്ടുണ്ട് നമുക്ക്. അപ്പോൾ ഇതാണ് നമ്മുടെ ആ ഡ്രിങ്ക്സ്. ഇനി അതൊന്ന് കുടിച്ച് നോക്കട്ടെ എങ്ങനെ ഉണ്ടെന്ന് നോക്കട്ടെ. നോക്കാം. ഞാൻ ഉണ്ടാക്കിയതുകൊണ്ട് പറയുന്നില്ല, നല്ല ടേസ്റ്റ് ഉണ്ട്, അടിപൊളി ടേസ്റ്റാണ്. നിങ്ങളിതൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. പിന്നെ കടലട ആ ഒരു ആ റോ ടേസ്റ്റ് ഉണ്ടാവും. അത് ഇഷ്ടമല്ലാത്തവരിക്കാണ് വേണമെങ്കിൽ ഒരു കാടമം ഒരു ഇലക്കായും കൂടി പൊടിച്ചിടാം. അപ്പോൾ
നല്ല കിടിലൻ ടേസ്റ്റ് ആണ്. നിങ്ങൾ ഒന്ന് കഴിച്ചു നോക്കുക, നിങ്ങൾക്ക് എന്തായാലും ഇഷ്ടപ്പെടും. ഇഷ്ടപ്പെടുന്നത് മാത്രമല്ല, ഇഷ്ടപ്പെടുന്ന ടേസ്റ്റ് നോക്കണ്ട, ഇതിൻ്റെ ഗുണം മാത്രം നോക്കിയാൽ മതി. ഇപ്പം ഇത് നിങ്ങൾ ഗുണം മാത്രം നോക്കുകയാണെങ്കിൽ നിങ്ങൾ ഇത് എന്തായാലും കഴിക്കും. ഇത് ആഴ്ചയിൽ 3 ദിവസം കഴിക്കുക, അതല്ലെങ്കിൽ 2 ദിവസം അല്ലെങ്കിൽ 1 ദിവസം കഴിച്ച് നോക്കുക, നിങ്ങൾക്ക് എന്തായാലും ഇതിൻ്റെ ഗുണം കിട്ടും. അപ്പോൾ ഇത് കൊടുത്തു നോക്കുക ഹസ്ബൻഡിനും കുട്ടികൾക്കും, നിങ്ങൾക്കും കഴിച്ചു നോക്കുക, ഭാര്യമാർക്കും കഴിച്ചു നോക്കാം. എല്ലാവർക്കും നല്ലൊരു ഗുണം കിട്ടുന്ന നല്ലൊരു ഡ്രിങ്ക്സ് ആണ്. ട്രൈ ചെയ്ത് നോക്കുക. താങ്ക് യു.